നമസ്കാരം. മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും പഞ്ചായത്തുകളിലും ഏതാനും കുറച്ച് സീറ്റും ചിലയിടങ്ങളിലെ ഭരണവും ഉണ്ട് എന്നതൊഴിച്ചാൽ കേരളത്തിൽ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു സ്വാധീനവുമില്ല. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും ജനങ്ങളുള്ള മൂന്നാമത്തെ രാഷ്ട്രീയ പാർട്ടി ബി ജെ പി ആവാനാണ് സാധ്യത. എന്നാൽ ബി ജെ പിക്ക് അധികാര രാഷ്ട്രീയത്തിൽ ഒരു സ്വാധീനവുമില്ല. ഇവിടെ നിയമസഭയിൽ ഒരു സീറ്റ് പോലുമില്ലാത്ത പാർട്ടി, കേരള കോൺഗ്രസിനുണ്ട് 5 സീറ്റ്, ഒരു സീറ്റ് പോലുമില്ലാത്ത രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി. എന്നാൽ ഇവിടുത്തെ സി പി എമ്മും കോൺഗ്രസും എന്തു സംഭവിച്ചാലും അത് ബി ജെ പിയുടെ തലയിൽ കൊണ്ടുവയ്ക്കും, പ്രത്യേകിച്ച് സി പി എം. ബി ജെ പിയുമായി ഒരു ബന്ധമില്ലാത്ത ആളാവട്ടെ, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലെ ആളാവട്ടെ, അയാൾ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോഴേ സംഘപരിവാറിൻ്റെ തലയിൽ കൊണ്ടുവയ്ക്കും. അത് ഈ സംഘിപ്പട്ടം അങ്ങനെയാണ് കിട്ടുന്നത്. ഈ സംഘിപ്പട്ടം കിട്ടിയാൽ കേരളത്തിൽ ഒരു മാന്യതയില്ലായ്മ ഉണ്ടാവും. എന്തോ കാരണത്താൽ കേരളത്തിലെ ഈ പ്രോ ഇസ്ലാമിക് പ്രോ ലെഫ്റ്റ് സാമൂഹ്യ സാഹചര്യത്തിൻ്റെ സൃഷ്ടിയാണ്. അതുകൊണ്ടാണ് സംഘപരിവാറുമായി ഒരു ബന്ധത്തിന് ഇതുവരെ പോയിട്ടില്ലാത്ത, ആകെപ്പാടെ ബി ജെ പിയുടെ ഒന്നോ രണ്ടോ പ്രാദേശിക നേതാക്കളെ മാത്രം പരിചയമുള്ള ഞാൻ പോലും സംഘിയാണ്. ഇപ്പോൾ ക്രിസംഘിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ സംഘിയാക്കൽ എന്നെ പോലുള്ള മാധ്യമ പ്രവർത്തകർക്ക് നേരെ മാത്രമല്ല, സകല യുക്തിവാദികളും സംഘിയാണ്. കേരളത്തിലെ ഒന്നാം നമ്പർ സംഘിയായി സി പി എമ്മുകാരും ഇസ്ലാമിസ്റ്റുകളും പറയുന്നത് സി രവിചന്ദ്രൻ എന്ന് പറയുന്ന യുക്തിവാദിയാണ്. ഇതൊരു വല്ലാത്ത സമസ്യയാണ്. ആ സംഘിവൽക്കരണത്തിൽ ഏറ്റവും ഒടുവിൽ എത്തപ്പെട്ടിരിക്കുന്ന ആള് യു ഡി എഫിൻ്റെ മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടനാണ്. കുഴൽനാടൻ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട വിവാദം ഉയർത്തിയപ്പോൾ, മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടി നിർത്തിയപ്പോൾ ആദ്യം സംഭവിച്ചിരിക്കുന്നത് അദ്ദേഹത്തെ സംഘിയാക്കുന്ന ഒരു സംവിധാനമാണ്. ആ സംഘിയാക്കലിൻ്റെ മൂർധന്യത്തിലേക്ക് എത്തി എം എം മണി, മുൻ മന്ത്രിയാണ്, ഇടുക്കിക്കാരാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ കുറിപ്പ്, ബി ജെ പിക്കായി കുഴലൂതുന്ന ആളാണോ നാടൻ, അതാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ്. നല്ലൊരു മറുപടി ഞാൻ അതിൽ കണ്ടു, അത് പോട്ടെ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ സംഘിയാക്കുന്നത് എന്ന് ചോദിച്ചാൽ, സംഘിപ്പട്ടം കിട്ടിയാൽ വിശ്വാസിത പോകുമെന്നതുകൊണ്ടാണ്. എന്നിട്ടും കേരളത്തിലെ സംഘികൾ പാഠം പഠിക്കുന്നില്ല. അതായത് സംഘികൾ എന്ന് പറഞ്ഞാൽ വിവരമില്ലാത്തവരാണ്, വിഡ്ഢികളാണ്. ബി ജെ പിയോടൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അവർ നാലാം കിടക്കാരാണ് എന്നൊരു സംസ്കാരം ഇവിടെ ഉണ്ടായിട്ടും ഈ വിവരക്കേടും നുണയും പറയുന്ന ഇസ്ലാമിസ്റ്റുകളോടും അന്ധക്കമ്മികളോടും നേരിടാനോ അവരെ തിരുത്താനോ അവരെ പാഠം പഠിപ്പിക്കാനോ ഈ സംഘികൾക്ക് യാതൊരു താല്പര്യവുമില്ല. ഞാനിത് വേദനയോടെ പറയുന്നതാണ്. സംഘപരിവാറുകാർ മാത്രം വിചാരിച്ചാൽ മാത്രമേ ഈ കമ്മ്യൂണിസ്റ്റ് കാപട്യം പുറത്തേക്ക് വരൂ. എന്തുകൊണ്ടാണ് അവർ വിചാരിക്കാത്തത്? നമുക്ക് സ്വർണ്ണക്കടത്തിലേക്ക് പോവാം. സോളാർ വിവാദം ഉമ്മൻചാണ്ടിയുടെ അന്ത്യം കുറിച്ചെങ്കിൽ അതിൻ്റെ എത്രയോ ഇരട്ടി ഊർജമുള്ള വിഷയമാണ് സ്വർണ്ണക്കടത്ത് വിഷയം. സ്വർണ്ണക്കടത്തുണ്ട്, ഡോളർ കടത്തുണ്ട്, ഖുറാൻ കടത്തുണ്ട്, പ്രോട്ടോകോൾ ലംഘനമുണ്ട്, ഫെമാ നിയമ ലംഘനമുണ്ട്, ലൈഫ് മെഷീൻ അഴിമതിയുണ്ട്, സ്പ്രിങ്ക്ലർ അടക്കമുള്ള വലിയ തിരിമറികളുടെ പിന്നിൽ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ബന്ധമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ജോപ്പനോ ജിക്കിയോ അങ്ങനെയുള്ള ചെറുമീനുകളായിരുന്നു വിവാദത്തിൽ വന്നതെങ്കിൽ, ഇവിടെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി തന്നെ വിവാദത്തിലാണ്. എന്നിട്ടും ഈ കേസ് ഏതാണ്ട് 2 കൊല്ലത്തോളം അന്വേഷിച്ച കേന്ദ്ര ഏജൻസികൾ ഇതുവരെ ഒരു തെളിവ് പുറത്തുവിട്ടിട്ടില്ല, മൊഴികളില്ലാതെ. സത്യം പറഞ്ഞാൽ രണ്ടാം തുടർ ഭരണത്തിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നായി മാറിയത് ഇനി സ്വർണ്ണക്കടത്താണ്. വെറുതെ പിണറായി അപമാനിക്കാൻ വേണ്ടി കെട്ടിയുണ്ടാക്കിയ ഒരു കേസ് എന്ന തോന്നൽ ജനങ്ങൾക്കുണ്ടായി. കിറ്റുണ്ട്, ഇസ്ലാമിക പ്രീണനമുണ്ട്, അതൊക്കെയുണ്ട്. പക്ഷേ ഇതൊരു ഘടകമായി. സാധാരണക്കാർക്കിടയിൽ, ചെറുപ്പക്കാർക്കിടയിൽ പിണറായി ഒരു ഹീറോ ആയതുപോലും ഈ വിവാദത്തിന്റെ പുറത്താണ്. അതേസമയം ഇപ്പോൾ സ്വപ്ന നടത്തുന്ന വെളിപ്പെടുത്തലുകൾക്ക് വിശ്വാസ്യതയുണ്ട്. ആ വിശ്വാസ്യത കാണുമ്പോൾ ഇത് അട്ടിമറിക്കപ്പെടുന്നു എന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ ബി ജെ പി കാർ ചോദിക്കേണ്ടത്, ഈ പേരുദോഷം മുഴുവൻ കേൾക്കുന്നു, വഴിനീളെ കുത്തിക്കൊല്ലുന്നു, പിടിച്ച് ജയിലിൽ അടയ്ക്കുന്നു, എന്നിട്ടും എന്തുകൊണ്ടാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വേണ്ടതുപോലെ സ്വർണ്ണക്കടത്തും ഡോളർ കടത്തും ഒന്നും അന്വേഷിക്കാത്തത്? സ്വപ്ന സുരേഷ് അവരുടെ അനുഭവം പറയുന്നുണ്ട്. അവർ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കെതിരെ പച്ചയ്ക്ക് പറയുന്നില്ല, കാരണം അവരുടെ കരുണയിലാണ് അവരുടെ ഭാവി. അതുകൊണ്ട് അവർ കേരളത്തെ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. അവരുടെ വാക്കുകൾക്കുള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേസ് അട്ടിമറിച്ചെന്ന്. എൻ ഐ എയെ പിണറായി വിജയൻ കൊണ്ടുവന്നതാണ്, അതുകൊണ്ടാണ് എൻ ഐ എക്ക് കത്തയച്ചത്. ശിവശങ്കർ പറഞ്ഞു എൻ ഐ എ പ്രതിനിധികൾക്കൊപ്പം വന്നിട്ട് പറഞ്ഞു എല്ലാം ശരിയാക്കാം, ഇവർ പറയുന്നത് പോലെ ചെയ്താൽ മതിയെന്ന്. അതായത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഈ കേസ് അട്ടിമറിച്ചു എന്ന് വ്യക്തമാണ്. ഇപ്പോഴും സ്വപ്നയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നിരവധി തെളിവ് ശേഖരണം നടത്താൻ ആരും അനങ്ങുന്നില്ല. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോഴും സ്വപ്നയെ വിളിച്ച് മൊഴിയെടുക്കുന്നതേ ഉള്ളൂ. സി ബി അടക്കമുള്ള കസ്റ്റംസ് അടക്കമുള്ള ആരും
ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തും. സി ബി ഐക്ക് കേസെടുക്കാം. കാരണം അന്താരാഷ്ട്ര ഇടപാടുകളുള്ളതാണ്, അന്തർ സംസ്ഥാന ഇടപാടുകളുള്ളതാണ്. പക്ഷേ സി ബി ഐ അനങ്ങുന്നില്ല. പണ്ടേ തീരുമാനിക്കാവുന്ന ലാവ്ലിൻ കേസ് കോടതി പരിഗണിക്കുന്ന പോലുമില്ല. സി ബി ഐയുടെ താല്പര്യമില്ലായ്മ മൂലം. അപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇതാരുടെ കുഴപ്പമാണ്? ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവും പിണറായി വിജയനും തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലിൻ്റെ ഭാഗമാണോ? മോദിയും അമിത്ഷായും അടങ്ങുന്നവർ പിണറായിയോട് സെറ്റിൽ ചെയ്തിരിക്കുന്നു. അതോ മോദിയും അമിത്ഷായും ഒന്നും അറിയാതെ മറ്റൊരു അധികാര കേന്ദ്രം പറഞ്ഞു കേൾക്കുന്നത് നിതിൻ ഗഡ്കരിയും അദാനിയും അടങ്ങുന്ന അധികാര കേന്ദ്രമെന്നാണ്. നമുക്കറിയാം മുഖ്യമന്ത്രി പിണറായി വിജയനും നിതിൻ ഗഡ്കരിയും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. നിതിൻ ഗഡ്കരിയാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ ഫണ്ടിങ് സോഴ്സ്. അപ്പം ഗഡ്കരിയും പിണറായിയും തമ്മിൽ അടുപ്പമുണ്ട്, ഗഡ്കരിയും അദാനിയും തമ്മിൽ അടുപ്പം. കേരളത്തിലേക്ക് അദാനിയെ ആനയിച്ചു കൊണ്ടുവന്നത്, പ്രതിഷേധിച്ചുകൊണ്ടും വെളിയിൽ തെറി പറഞ്ഞുകൊണ്ടും അദാനിയെ ആനയിച്ചു കൊണ്ടുവന്നത് പിണറായി വിജയൻ തന്നെയാണ്. എല്ലാം വിഴിഞ്ഞം പോർട്ടാണെങ്കിലും ശരി, വിമാനത്താവളമാണെങ്കിലും ശരി, എല്ലാം കൊടുക്കുന്നത് പിണറായി തന്നെയാണ് എന്ന് സ്വപ്നയുടെ വെളിപ്പെടുത്തലല്ല നമുക്കറിയാം. കാരണം അദാനിയും കേരള സർക്കാരും തമ്മിലുള്ള കരാർ അനുസരിച്ച് 1000 ദിവസം കൊണ്ട് വിഴിഞ്ഞം പോർട്ട് തീർത്തില്ലെങ്കിൽ ഓരോ ദിവസം പിഴയാണ്. 1000 ദിവസം പോയിട്ട് 6 or 7 years ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് എഗ്രിമെൻ്റ് ഉണ്ടാക്കിയത്. അതിനുശേഷം വന്ന പിണറായി വിജയൻ സർക്കാർ തന്നെ 6 കൊല്ലം പിന്നിട്ടു. കോടിക്കണക്കിന് രൂപ പിഴ ഈടാക്കേണ്ടത്, കാരണം സർക്കാർ പിഴ ഈടാക്കിയില്ല. അപ്പോൾ ഈ ഒരു ബന്ധം ഈ കേസ് അട്ടിമറിക്കുന്നതിന് കാരണമായോ അന്വേഷിക്കണ്ടേ? ഞാൻ ആദ്യം ചോദിച്ചു, മോദി അമിത്ഷാ പിണറായി ബന്ധമാണോ, അതോ നിതിൻ ഗഡ്കരി അദാനി പിണറായി ബന്ധമാണോ, അതോ നമ്മുടെ കെ ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഒത്തുകളിയാണോ? മന്ത്രി മുരളീധരനും കെ സുരേന്ദ്രനും അടങ്ങുന്ന കേരളത്തിലെ ബി ജെ പി നേതാക്കളും സി പി എമ്മും തമ്മിലുള്ള ഒത്തുകളിയാണോ, അതോ ഉദ്യോഗസ്ഥ തലത്തിലുള്ള അട്ടിമറിയാണോ? കാരണം നമുക്കറിയാം ഐ പി എസ്കാരും ഐ എ എസ്കാരും ഏകദേശം ഒറ്റക്കെട്ടാണ്. ഏത് സംസ്ഥാനത്താണെങ്കിലും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കും. കാരണം അവരെ ഒരേ യോഗ്യതയുള്ളവരാണ്, ഒരേ ബാച്ചുകാരായിരിക്കും പലരും, പരിശീലനം നമുക്ക് ഒരുമിച്ചാണ്. അതുകൊണ്ട് അവർക്ക് വലിയ ബന്ധമാണ്, ചിലർക്ക് വലിയ സ്വാധീനമുണ്ടാവും. അങ്ങനെ വലിയ സ്വാധീനമുള്ള 2 IPSകാരായിരുന്നു ഈ സ്വർണ്ണക്കടത്ത് ഉണ്ടാകുമ്പോൾ ഇവിടുത്തെ പോലീസിനെയും അധികാരത്തെയും നിയന്ത്രിച്ചിരുന്നത്. 1 ലോക്നാഥ് ബെഹ്റ എന്ന ഡി ജി പി ആണ്, 2 ശ്രീവാസ്തവയാണ് പോലീസ് ഉപദേഷ്ടാവ്. ഈ ശ്രീവാസ്തവയും ബെഹ്റയും അടങ്ങുന്ന സംഘം പിണറായിക്ക് വേണ്ടി ഐ പി എസ് ഐ എ എസ് തലത്തിൽ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായി അട്ടിമറിച്ചതാണോ? NIAയും CBIയിലും ഒക്കെ നേരിട്ട് റിക്രൂട്ട്മെന്റ് ഇല്ല, ഇതെല്ലാം ഡെപ്യൂട്ടേഷനാണ്. അപ്പോൾ ഈ പറയുന്ന കേരള പോലീസിലുള്ള അല്ലെങ്കിൽ ഇവരുടെ ബാച്ചിലുള്ള പലരുമാണ് ഉദ്യോഗസ്ഥന്മാർ, അവരെ സ്വാധീനിച്ച് അട്ടിമറിച്ചതാണോ? ഇതിലേതോ ഒരു അട്ടിമറി നടന്നിട്ടുണ്ട്. രാഷ്ട്രീയ അട്ടിമറിയാണോ, ഉദ്യോഗസ്ഥ തലത്തിലുള്ള അട്ടിമറിയാണോ, അതോ അതിനപ്പുറത്തേക്കുള്ള മറ്റൊരു അട്ടിമറിയാണ്? ഇത് കണ്ടെത്തണം. ഇത് കണ്ടെത്തണമെങ്കിൽ കേരളത്തിൽ ബി ജെ പിക്കാർ വിചാരിക്കണം, എന്തുകൊണ്ടാണ് കേരളത്തിൽ ബി ജെ പി വളരാത്തത് എന്നതിൻ്റെ ഉദാഹരണമാണ് ഈ കച്ചവട ശാസ്ത്രം. പണ്ട് കേരളത്തിലെ ബി ജെ പിക്കാർ 5% താഴെ വോട്ട് നേടി സംതൃപ്തി അടഞ്ഞവരാണ്, കാരണം അവർക്ക് ചില്ലറ കിട്ടും. ഇപ്പോൾ മാറ്റമുണ്ടായി. എന്നിട്ടും ബി ജെ പി ക്ലച്ച് പിടിക്കാത്തത് ചില്ലറയുടെ പുറത്താണോ അതോ അധികാര കൊടുക്കൽ വാങ്ങലിൻ്റെ പുറത്താണോ? ഇത് അന്വേഷിക്കേണ്ട ചുമതല കേരളത്തിലെ ബി ജെ പിക്കാർക്കുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരോട്, നിങ്ങൾ ഈ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നെങ്കിൽ, RSSകാരോട് നിങ്ങൾ ഒരു ഹിന്ദുവാണ് എന്ന് വിശ്വസിക്കുന്നെങ്കിൽ, നിങ്ങൾ ആദ്യം കലഹിക്കേണ്ടതും ചോദ്യം ചെയ്യേണ്ടതും നിങ്ങളുടെ നേതൃത്വത്തോടാണ്. ഈ കേസ് അട്ടിമറിച്ചത് ബി ജെ പി ആണ്, കാരണം കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്, അന്വേഷണ ഏജൻസികൾ ബി ജെ പിയുടേതാണ്. നിങ്ങൾ ഇവർ സംഗീതറിവിളി കേൾക്കാൻ മാത്രമാണോ ജീവിക്കുന്നത്? നിങ്ങൾ ചോദിക്കണം എന്താണ് ഈ വിഷയത്തിൻ്റെ പുറത്ത്, നിങ്ങൾ ഇടപെടണം, നിങ്ങൾ അന്വേഷിക്കണം. ഒരുപക്ഷെ മോദിയും അമിത്ഷായും ഒന്നും അറിഞ്ഞു കാണില്ല. ഞാൻ കരുതുന്നത് മോദിക്കും അമിത്ഷായിക്കും ഒന്നും റോളില്ലെന്നാണ്. അങ്ങനെയെങ്കിൽ സ്വാധീനമുള്ള ബി ജെ പിക്കാർ, മോദിയോയും അമിത്ഷായോടും ഒക്കെ പരിചയമുള്ള ബി ജെ പിക്കാർ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തണം. കാരണം വലിയൊരു അഴിമതിയാണ് ഇവിടെ. സ്വപ്നയുടെ വാക്കുകൾ തന്നെ, അവരുടെ ജീവിതം തന്നെ, അവരുടെ തെളിവുകൾ തന്നെ ധാരാളമാണ്. അതുകൊണ്ട് കേരളത്തിലെ ബി ജെ പിക്കാരെ, നിങ്ങളുടെ ആത്മാഭിമാനം സംരക്ഷിക്കാൻ, അന്തസ്സ് സംരക്ഷിക്കാൻ ഇനിയെങ്കിലും ഉറക്കം വെടിഞ്ഞ് രംഗത്തിറങ്ങുക.